ഇടവണ്ണയിൽ വെള്ളപ്പൊക്കത്തിൽ കേടുപാടുകൾ സംഭവിച്ച മുഴുവൻ വീടുകളും മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി മുൻകൈയെടുത്ത് നന്നാക്കും. വീടുകൾ സംബന്ധിച്ച കണക്കുകൾ നൽകാൻ നേരത്തെ വാർഡുതല സമിതികളോട് നിർദ്ദേശിച്ചിരുന്നതായി മുസ്ലിം ലീഗ് ഭാരവാഹികൾ പറഞ്ഞു. പഞ്ചായത്തിൽ 27 വീടുകളാണ് അറ്റകുറ്റപ്പണികൾ നടത്താനുള്ളത്. മുഴുവൻ വീടുകളും താമസയോഗ്യമാക്കി നൽകാനാണ് പദ്ധതിയെന്ന് മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് AP ജൌഹർ സാദത്ത്, സെക്രട്ടറി VP ലുക്മാൻ, ഉന്നതാധികാരവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ A അഹമ്മദ് കുട്ടി എന്നിവർ പറഞ്ഞു. വ്യാപകമായ മണ്ണിടിച്ചിൽ അതുപോലെ തന്നെ കനത്ത മഴയിലും ഇടവണ്ണ പഞ്ചായത്തിലെ വിവിധ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും മണ്ണിടിഞ്ഞ് വീടുകളുടെ ഭാഗങ്ങൾ തകർന്നിട്ടുണ്ട്, ഭാഗികമായി തകർന്നതുണ്ട്, അത്യാവശ്യം നന്നായി തകർന്നതുണ്ട്. ഇത്തരം വീടുകളെ ഏറ്റെടുത്ത് അവർക്ക് അത്യാവശ്യമായി വരുന്ന അത് നന്നാക്കുവാൻ, റിപ്പയർ ചെയ്യുവാൻ ആവശ്യമായി വരുന്ന ഫണ്ട് സ്വരൂപിച്ച് നന്നാക്കി കൊടുക്കുവാനാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി മൂവരും വീടുകൾ സന്ദർശിച്ചു. ഇടവണ്ണ പഞ്ചായത്തിലെ വാർഡ് കമ്മിറ്റികൾ നൽകിയ ലിസ്റ്റ് അനുസരിച്ച് 27 വീടുകൾക്കാണ് ഇക്കഴിഞ്ഞ മഴക്കാലക്കെടുതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായിട്ട് ഞങ്ങൾക്ക് റിപ്പോർട്ട് ലഭിച്ചിട്ടുള്ളത്. മണ്ണിടിച്ചിൽ മൂലവും മരം വീണും ഭാഗികമായി തകർന്ന വീടുകളുടെ കണക്കാണ് ഞങ്ങൾ എടുത്ത് പരിശോധിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭാരവാഹികളും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും നേരിൽ കണ്ട് ഇത് വിലയിരുത്താനും ആവശ്യമായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പുനരധിവാസത്തിന് വേണ്ടിയിട്ടാണ് ഈ ഫണ്ട് സ്വരൂപിക്കുന്നത്. ഈ പഞ്ചായത്തിലെ ഇത്തരത്തിൽ ഭാഗികമായി തകർന്ന വീടുകൾ ഏറ്റെടുത്തുകൊണ്ട് അത് മുഴുവൻ നന്നാക്കി കൊടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനമുണ്ടായിട്ടുള്ളത്. കുണ്ടുതോട് ചെളിപ്പാടം ഭാഗങ്ങളിലെ വീടുകളുടെ പരിശോധനയാണ് തുടങ്ങിയത്. വീടുകളും കിണറുകളും ശുചീകരിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ നടത്തുന്ന ഉദ്യമങ്ങളിൽ പങ്കാളികളാകാൻ മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജോയിന്റ് സെക്രട്ടറിമാരായ E സുൽഫിക്കർ അലി, കാഞ്ഞിരാല ഷിഹാബ്, A ഷറഫുദ്ദീൻ, കുണ്ടുതോട് വാർഡ് പ്രസിഡന്റ് TK ഇബ്രാഹിം കുട്ടി, M അബ്ദുസമദ്, VP യൂസഫ് തുടങ്ങിയവരും വീട് പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ഇടവണ്ണ പഞ്ചായത്തിൽ ഞങ്ങൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതാത് വാർഡിലെ മുസ്ലിം ലീഗ് കമ്മിറ്റികളിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പം പറഞ്ഞതുപോലെ 27 വീടുകളാണ് ഭാഗികമായിട്ട് തകർന്നിട്ടുള്ളത്. ആ തകർന്ന പഞ്ചായത്തിലെ മുഴുവൻ വീടുകളും മുസ്ലിം ലീഗ് കമ്മിറ്റി ഏറ്റെടുത്തുകൊണ്ട് അത് ഭാഗികമായിട്ട് അത് അവർക്ക് താമസയോഗ്യമാക്കുന്ന രീതിയിൽ അത് പുനർനിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ള ദൌത്യം. അതിന് നല്ല സപ്പോർട്ടാണ് പഞ്ചായത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അത് മുഴുവൻ ആ രീതിയിൽ തന്നെ ചെയ്തു കൊടുക്കാൻ കഴിയുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.